പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിലെ പട്ടാമ്പി വാടനാം കുരിശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾക്ക് മുകളിൽ റെഡിമെയ്ഡ് സ്പാനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. കിഫ്ബി വഴി 34 കോടിയോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലെവൽ ക്രോസ് ചെയ്ത പാതകളുടെ ഭാഗമായാണ് പട്ടാമ്പി മണ്ഡലത്തിലെ വാടാനം കുറിശിയിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ലൈനിൽ പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിലെ വാടാനം കുറിശിയിലാണ് സംസ്ഥാന സർക്കാർ 34 കോടി രൂപ ചെലവഴിച്ച് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. ഡിസംബറോടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സ്ഥലം MLA മുഹമ്മദ് മോഹ്സിൻ പറഞ്ഞു. വാടാനം കുറിശി മേൽപ്പാലം നമുക്കറിയാം, വലിയ സ്വപ്നമാണ് ഈ പ്രദേശത്തെ ആളുകളുടെ. അതിനുവേണ്ടി സർക്കാർ ഫണ്ട് അനുവദിക്കുകയും വളരെ വേഗത്തിൽ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ 19 ആളുകളുടെ സ്ഥലം ഏറ്റെടുത്ത് അത് പൂർത്തീകരിക്കുകയും ചെയ്ത് റെക്കോർഡ് വേഗത്തിൽ തന്നെയാണ് ഒരു മേൽപ്പാലം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഇടക്കാലത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിരുന്നു കോവിഡുമായി ബന്ധപ്പെട്ട്. എന്നാൽ അതെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇപ്പം അതിൻ്റെ നിർമ്മാണം വളരെ വേഗത്തിൽ നടക്കുകയാണ്. 2021 ജനുവരിയിലാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയത്. പാലത്തിന്റെ തൂണുകളിൽ റെഡിമെയ്ഡ് സ്പാനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. 14 തൂണുകളിൽ റെയിൽവേയുടെ നേതൃത്വത്തിലുള്ള തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ റെയിൽവേ അനുമതി ലഭിക്കാതിരുന്നതാണ് പ്രവൃത്തികൾ നീളാൻ ഇടയാക്കിയത്. RBDCKയാണ് നിർമ്മാണ ചുമതല. സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് വാടാനം കുറിശിക്കാരുടെ ഏറെ നാളത്തെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്നത്. കൈരളി ന്യൂസ്, പാലക്കാട്.